ഇത് ഞാനാണ്, സുഭദ്രയുടെ അമ്മ, മരിച്ചുപോയ ദേവയാനി. ഒരിക്കൽ അണ്ണന്റെ മുഖത്ത് ഞാൻ കരുതേച്ചു. അതിന്റെ ശിക്ഷ എനിക്ക് തന്നു. ഞാൻ കണ്ണടയ്ക്കുമ്പോൾ അമ്മാവനോട് യാചിച്ചത്. അമ്മാവനോ? അണ്ണനോട് യാചിച്ചത് എന്റെ മകളെ കരയിപ്പിക്കരുതെന്നായിരുന്നു. എനിക്ക് അവളുടെ സങ്കടം കാണാൻ വയ്യ. എന്നാ ഒന്നുകൂടെ ചത്തോ, സങ്കടം തീരും. ദുഷ്ട, മരിച്ച ആളെ നിന്ദിക്കുന്നു. ഇല്ലേ? ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം. ആ കേൾക്കുന്നുണ്ട്. സുഭദ്ര ഒരാളെ കണ്ടുവച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ അവൾക്ക്... ഏത് അദ്ദേഹം? അവനെ അവൾക്ക് ഇഷ്ടമാണ്. ഒരിക്കലും എന്നെപ്പോലെ അവൾ തറവാട്ടിന് ചീത്തപ്പേരുണ്ടാക്കില്ല. എന്താ അത്ര ഉറപ്പ്? ഇത്രയും കാലം അവൾ അണ്ണന്റെ കൂടെയല്ലേ വളർന്നത്. കുരുത്തം കെട്ടവളെന്ന് മറ്റുള്ളവർ പറയുമെങ്കിലും അവളെ എനിക്കറിയാം. ആരെന്തൊക്കെ പറഞ്ഞാലും അണ്ണൻ അവളെയും അറിയാം. അവൾ കണ്ടുവച്ച ആളിനെ അണ്ണൻ അവൾക്ക് തുണയാക്കണം. ഇല്ലെങ്കിൽ വല്ല കടുങ്കയും ചെയ്താലോ? അവളെ അണ്ണന് ജീവനല്ലേ. ഇവിടെ വാടി. വിളക്ക് എരിയട്ടെ. ഞാൻ വിചാരിച്ചു എന്നും ഇരുട്ടായിരിക്കുമെന്ന്. മേഘങ്ങൾ തിങ്ങിഞ്ഞെരുങ്ങിയ ആകാശം കാണുമ്പോൾ എനിക്ക് ശ്വാസം മുട്ടും. ഒരിക്കലെങ്കിലും ഒരു ചന്ദ്രൻ ഉദിക്കുമെന്നും ഇരുളെല്ലാം പ്രകാശത്തിന് വഴിമാറുമെന്നും ഞാൻ കരുതിയതേയില്ല. നിന്നെക്കുറിച്ചുള്ള കേട്ടറിവുകൾ നിന്നെ മോഹിക്കാൻ പോകുന്നതായിരുന്നില്ല. എന്തൊക്കെയാണ് എന്നെക്കുറിച്ച് കേട്ടിട്ടുള്ളത്?
നീ തന്നെ ഓർത്തു നോക്ക്. ഞാൻ ഒരുപാട് പറഞ്ഞില്ലേ? ആ, കേട്ടിട്ട് മതിയാവുന്നില്ല. ഞാൻ അത്രയ്ക്ക് പ്രസിദ്ധയാണോ? നല്ലതായിട്ടോ ചീത്തയായിട്ടോ? ഈശ്വര, അമ്മൂമ്മയ്ക്ക് ഒന്നും വരുത്തരുതേ. നേരത്തോട് നേരം കഴിയില്ലെന്നാ വൈദ്യര് പറഞ്ഞത്. നാണുനാര് വേഗം വരൂ. സുഭദ്രേ, എന്തെങ്കിലും പറഞ്ഞോ? നല്ല തണുപ്പ്. മുമ്പേ നടക്ക്. വേണ്ട, ഒന്നിങ്ങോട്ട് കേറാം. എന്താ പറഞ്ഞത്? അവിടെ ആരുമില്ല. കേട്ടോ? ഞാൻ കേട്ടത് അതല്ല. പിന്നെ എന്താ കേട്ടത്? ഏതൊരാണിനെ അടിയറവ് പറയിക്കാനുള്ള കരുത്ത് നിനക്കുണ്ടത്രേ. മനസ്സിലായില്ല. നിന്റെ ശീൽക്കാരങ്ങളും അയാളുടെ നിലവിളിയും കേട്ട് വന്നവർ പിറന്ന വേഷത്തിൽ ഇരുളിൽ നീ ഓടി മറന്ന് കണ്ടു അത്രേ. ഓ, അങ്ങനെ ഈ കഥയ്ക്ക് ചിറകുകളുണ്ട് അല്ലേ? നിങ്ങളത് വിശ്വസിക്കുന്നു? നമ്മുടെ ആദ്യരാത്രി നിന്റെ കരച്ചിലല്ലേ അവസാനിച്ചത്? ആരുമില്ലെന്ന് കരുതിയ എനിക്ക് ഞാൻ ഒറ്റയ്ക്കല്ലെന്ന് ആദ്യമായി തോന്നിയത് ആ രാത്രിയിലാണ്. എന്റെ ദൈവമേ, ഇത്രയേറെ നിലാവ് ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. ഇത്രയേറെ നക്ഷത്രങ്ങൾ എന്നെ നോക്കി ചിരിച്ചിട്ടില്ല. ഈ വെളിച്ചം ഒരിക്കലും കെടാതിരുന്നെങ്കിൽ. എവിടെയോ ചെമ്പകക്കാട് പൂത്ത പോലെ എന്നെ വിയർക്കുന്നു. ഈ നാട്ടിലെ യക്ഷിക്ക് നിന്റെ ഛായയാണെന്ന് പറഞ്ഞു കേട്ടു. കണ്ടവരാരോ ആണ്.